ഞാൻ വരുന്നില്ല കഴിക്കാൻ. കൊള്ളാവോ? കൊള്ളാവോ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗുരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സ്വജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാഗവതത്തില് പറയുന്നു, വൃതാസുരൻ പറയുന്നതാണ്, ഭഗവാനെ ഭക്തിയുടെ സേവനം ഉപേക്ഷിച്ചാൽ ഒരു പക്ഷേ എന്നെ ധ്രുവലോകത്തിലേക്ക് ഉയർത്തിയെന്ന് വരാം, അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ സർവ്വലോകങ്ങളുടെ അധിപതിയാക്കിയെന്ന് വരാം. എന്നാൽ എനിക്കത് വേണ്ട. യോഗസിദ്ധികളും വേണ്ട. ആത്മീയ വിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയോടുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശയമായ സേവനം അങ്ങേക്ക് ചെയ്യുവാനുള്ള അവസരമേ വേണ്ടൂ. അപ്പോൾ അത്തരത്തിൽ ഇച്ഛയുള്ള അത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ, അതായത് യാതൊന്നും വേണ്ട, മുക്തിയും വേണ്ട, പലതരത്തിലുള്ള യോഗസിദ്ധികളും വേണ്ട, സുഖഭോഗങ്ങളും ഒന്നും വേണ്ട, വേറെ എന്ത് വേണം? ആ ഭഗവത് സേവനം മാത്രം, ആ ഭക്തിയുടെ സേവനം മാത്രം വേണം എന്ന ആഗ്രഹമുള്ള ആളുകൾ മാത്രമേ എവിടെ എത്തുന്നുള്ളൂ? ഭഗവാന്റെ ധാമത്തിൽ എത്തുന്നുള്ളൂ. അവരുടെ തലം മുക്തിക്കും അപ്പുറമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ശിവൻ സതീദേവിയോട് പറയുന്നു, അതായത് ഏതവസ്ഥയിലാണെങ്കിൽ പോലും, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ തലത്തിൽ നിന്ന് താഴെയോ അല്ലെങ്കിൽ മുകളിലോ ഏതവസ്ഥയിലാണെങ്കിലും ആ ഭക്തിയുടെ സേവനം മാത്രമേ ഭക്തൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇന്ദ്രൻ ദിതിയോട് പറയുന്നതാണ് ഭാഗവതത്തില്, അമ്മേ, എല്ലാ വിധത്തിലുമുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ആ ഭഗവാനിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരുടെ ജീവിത പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിലും ഏറ്റവും വിദഗ്ധരാണ്. അപ്പോ കിട്ടിയിരിക്കുന്ന
പവിത്രമായിട്ടുള്ള ആ ജീവിതം ഭക്തിത സേവനത്തിന് സമർപ്പിക്കുകയാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഇതാണ് ഇന്ദ്രന്റെ മാതാവായിട്ടുള്ള ദിതിയോട് പറയുന്നതായിട്ടുള്ള രംഗം ഭാഗവതത്തില് കാണുന്നത്. പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു ഭാഗവതത്തിലെ സന്ദർഭം 8-ാമത്തെ സ്കന്ധത്തില്. നാസ്തിക കുടുംബത്തിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്തുവാൻ കഴിഞ്ഞാൽ അതിലും കൂടുതലായി ഒന്നും നേടാനില്ല. അഥവാ നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കുവാൻ കഴിഞ്ഞാൽ സർവാഗ്രഹങ്ങളും താനെ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെയിരിക്കെ പിന്നെ എന്തിനു നിങ്ങൾ കാമ്യകർമ്മങ്ങളുടെ പുറകെ പോകുന്നു? ആത്മീയവിമോചനമോ ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള മോചനമോ പിന്നെന്ത് നേടാൻ? സദാ ഭഗവാന്റെ തിരുനാമം ഉരുവിടുകയും നിന്തിരുവിടികളുടെ ആ പാതാരവിന്ദത്തിൽ സുധ ആസ്വദിക്കുകയും ചെയ്യുന്നവന് ഈ പറഞ്ഞതിന്റെ ഒന്നും ആവശ്യമില്ല. തിരുനാമം ജപിക്കുകയും ഭഗവത് കഥകൾ കീർത്തിക്കുകയും ചെയ്യുന്നതിലുള്ള ആനന്ദം അനുഭവിക്കുകയും ചെയ്യുമ്പോൾ എല്ലാവിധത്തിലുള്ള ഭൗതിക അനുഗ്രഹലബ്ധിക്കും ഉപരിയാണ് പ്രഹ്ലാദ് മഹാരാജാവിന്റെ പ്രസ്താവന വെളിവാക്കുന്നു. അപ്പോൾ എല്ലാ തരത്തിലുള്ള കാമ്യകർമ്മങ്ങൾ, യജ്ഞങ്ങൾ, ഭൗതിക നേട്ടങ്ങൾ, അതിൽ നിന്നെല്ലാം തന്നെ ഈ കിട്ടുന്ന ആനന്ദം ഈ ഭഗവത് സ്മരണയ്ക്കും ഇതിന്റെയൊക്കെ മേലെയാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം, സർവ സുഖങ്ങളുടെയും ഭോഗത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും നാഥൻ ആരാണ്? ഭഗവാൻ. ഭഗവാനാണ്. അപ്പോ നമ്മൾ പല വഴികളിൽ കൂടെ പല രീതിയിലും പലരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഭൗതിക ആഗ്രഹങ്ങൾ നേടുവാൻ ഈ തത്രപ്പെട്ട് നടക്കുന്ന ആ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? പരമാസ്വാദകനായിട്ടുള്ള ആ ഭഗവാന്റെ സേവ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ജീവിത രീതി ചെയ്യുന്നതായിരിക്കും എപ്പോഴും ഉചിതവും ശ്രേഷ്ഠവും. ബാക്കി എന്തൊക്കെ ചെയ്യുന്നോ അതിനും ശ്രേഷ്ഠമാണ് ആ ഭക്തിയുത സേവനം, ആ ഭഗവത് സേവനം എന്ന് പറയുന്നത്. അപ്പൊ അത് ഭഗവാൻ തന്നെ വെളിവാക്കപ്പെട്ടിട്ടുണ്ട് ഭഗവത്ഗീതയില് 5-ാമത്തെ അധ്യായത്തിൽ. ഭക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാം ശാന്തി പൃച്ഛതി. അപ്പോ അത് തന്നെയാണ് ഇപ്പൊ പറയുന്നത്. നമ്മള് ഒരു തുളസി തൈ അല്ലെങ്കിൽ അതിന്റെ സർവ്വസ്ഥലത്തും ഓരോ ഇലകളിലോ ശാഖകളിലോ വെള്ളം ഒഴിക്കുന്നതിന് പകരം അതിന്റെ അടിയിലുള്ള ഭാഗം, വേരിന്റെ ഭാഗത്ത് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ എല്ലായിടത്തും പുഷ്ടിപ്പെടും ആ ചെടി. അതേപോലെ തന്നെ നമ്മൾ പല കാമ്യകർമ്മങ്ങൾക്കും പല ദേവതന്മാരുടെയും പല പിതൃക്കന്മാരുടെയോ അല്ലെങ്കിൽ മനുഷ്യരുടെയോ ആരുടെയൊക്കെ പിറകെ പ്രീതിക്ക് വേണ്ടി നടക്കുന്നതിന് പകരം ആ സമയം കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉചിതം. ആ ചര്യയാണ് എല്ലാ ചര്യകളെക്കാളും ശ്രേഷ്ഠം. അപ്പോൾ മറ്റ് കാര്യങ്ങളിൽ തത്രപ്പെട്ട് നടക്കുന്നതിനേക്കാളും നല്ലത് ഈ ഭക്തിയുത സേവനമായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മളിൽ പ്രീതരായിക്കോളും. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? എല്ലാം ഭഗവാനിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോന്നോരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഓരോ ദേവന്മാരെയോ മനുഷ്യരെയോ മറ്റ് കാര്യങ്ങളോ ചെയ്യുന്നതിന് പകരം ഭഗവാനെ തന്നെ സ്തുതിക്കുകയാണെങ്കിൽ അവരെല്ലാവരും നമ്മളിൽ സംപ്രീതരായിക്കൊള്ളും. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഭഗവാനിലാണ് സർവ്വതും അടങ്ങിയിരിക്കുന്നത്. അത് തന്നെ സർവ പിതൃക്കളും സർവ്വദേവന്മാരും സർവ മനുഷ്യന്മാരും സർവ ജീവജാലങ്ങളുടെയും എല്ലാം തന്നെ ആരിൽ നിലനിൽക്കുന്നു? ഭഗവാനിൽ നിലനിൽക്കുന്നു.
അർദ്ധദൈവങ്ങൾ ഭഗവാൻ നരസിംഹത്തെ പ്രാർത്ഥിക്കുന്ന ഘട്ടത്തിൽ ഭാഗവതത്തിൽ ഇന്ദ്രൻ പറയുന്നത് നോക്കുക, ഞങ്ങൾക്ക് യജ്ഞാംശത്തെക്കുറിച്ച് അസുരന്മാർ പറയുന്നു, എന്നാൽ നരസിംഹത്തിന്റെ രൂപത്തിൽ ഞങ്ങൾക്ക് പ്രത്യക്ഷനാകുക എന്നൊറ്റ കർമ്മം കൊണ്ട് തന്നെ ഞങ്ങളുടെ സർവ്വവിധ ഭയങ്ങളിൽ നിന്നും രക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. സത്യത്തിൽ യജ്ഞത്തിൽ ഞങ്ങൾക്ക് പങ്കിന് കാരണം തന്നെ അവിടുന്നാണ്. കാരണം ആയിട്ട് ഭഗവാൻ മാത്രമേ ഭോക്താവായിട്ടുള്ളൂ. അങ്ങാണ് എല്ലാ ജീവാത്മാക്കളുടെയും പരമാത്മാവ്. അതുകൊണ്ട് തന്നെ എല്ലാറ്റിന്റെയും ഉടമ അങ്ങ് തന്നെ. എത്രയോ കാലമായി ഹിരണ്യകശിപു എന്ന ഈ അസുരനെ കുറിച്ചുള്ള ഭയം ഞങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആ അസുരനെ കൊന്ന് സജ്ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ നരസിംഹാവതാരത്തിൽ വന്നിട്ട് സജ്ജനങ്ങൾക്ക് നന്മ വരുത്തിക്കൊണ്ട് അദ്ദേഹം നരസിംഹാവതാരം എടുത്തു. അത് മാത്രമല്ല, ദേവന്മാർ ഭഗവാനോട് പറയാനും പലതരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളുടെ ഓരോ പങ്ക് അഗ്നി തന്നെയാണ് ഓരോ ദേവന്മാർക്ക് കൊണ്ട് കൊടുക്കുന്നത്. യജ്ഞത്തിൽ ദേവന്മാർക്കുള്ള ആഹൂതികൾ അർപ്പിക്കുന്നു. ദേവന്മാരുടെ പലതരത്തിലുള്ള വരുണനും ഇന്ദ്രന്റെയും മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട്. അപ്പോൾ ഈ യജ്ഞത്തിന്റെ പങ്ക് അഗ്നി ഈ മറ്റു ദേവന്മാർക്ക് കൊണ്ട് കൊടുക്കുന്നു. അതിന് കാരണം എന്താണ്? അതിന് അവരെ അർഹതരാക്കിയത് ഭഗവാൻ തന്നെയാണ്. എന്തെന്നാൽ സർവ്വതിന്റെയും ഭോക്താവ് ഭഗവാൻ തന്നെയാണ്. അവർക്ക് യജ്ഞാംശം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ആ റൈറ്റ്സ്, ആ അനുമതിയും കൊടുത്തിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ശരിയാവണ്ണം ഭഗവാനിൽ സേവന നിരതരാകുക എന്നതാണ്. ഭഗവാനാണ് സർവ്വതിന്റെയും ഭോക്താവ്. ബ്രഹ്മാവ് മുതൽ നിസ്സാരമായിട്ടുള്ള ഉറുമ്പ് വരെയുള്ള ഒരു ജീവചൈതന്യം ഭൗതിക സമൃദ്ധി അനുഭവിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ പ്രസ്താവനയുടെ അന്തരാർത്ഥം. സർവ്വതും ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് ഇവയുടെയൊക്കെ ധർമ്മം. നമ്മൾ പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഒരു ഭോഗി, അതായത് ഒരു രാജസികമായിട്ടുള്ള ആള് പലതരത്തിൽ ജോലി ചെയ്തിട്ട് അവരുടെ കുടുംബത്തെ പോറ്റും. അതായത് പല ജോലികൾ ചെയ്തിട്ട് അതിൽ നിന്ന് കാശുണ്ടാക്കും. എന്നിട്ട് അതിൽ നിന്ന് അവരെന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അങ്ങനെ അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത് അത് ഭഗവാന് സമർപ്പിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഫലം? അയാൾ ചെയ്യുന്ന കർമ്മത്തിനും ഭക്ഷണം നേടുവാൻ ഉണ്ടായ യത്നത്തിനും ഫലം, ഒരു ലക്ഷ്യം ഉണ്ടാകും. ഭക്ഷണം വയ്ക്കുന്നതിലും ഒരു ലക്ഷ്യം ഉണ്ടാകും. ഭക്ഷണം കഴിക്കുന്നതിനും കൃത്യമായിട്ടുള്ള ഭഗവത് സേവനായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും, കുടുംബത്തിലുള്ള എല്ലാവരും സംതൃപ്തരാകുന്നു. അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരി ഭഗവാനും സംതൃപ്തനാകുന്നു. അപ്പോൾ ശരിയായിട്ടും ഒരു ഭക്തൻ മറ്റു യോഗങ്ങൾക്കോ വേണ്ടി അർത്ഥിക്കുന്നില്ല, മറിച്ച് ഭഗവത് ഭക്തി മാത്രം അർത്ഥിക്കുന്നു. ഭാഗവതത്തിൽ 9-ാമത്തെ സ്കന്ധത്തിൽ ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നതും ശ്രദ്ധേയമാണ്. എനിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയുന്നവരാണ് എൻ്റെ യഥാർത്ഥ ഭക്തന്മാരെല്ലാം. അതുകൊണ്ട് 5 തരത്തിലുള്ള മുക്തി ഒന്നുപോലും ആഗ്രഹിക്കുന്നില്ല. ഏതൊക്കെ മുക്തിയാണ്? സായുജ്യം, സാമീപ്യം, പിന്നെ സാരൂപ്യം, സാലോക്യം, പിന്നെ ഏതാ?
അഞ്ചെണ്ണായില്ലേ? സാഷ്ടി സാഷ്ടി, സാഷ്ടി സായുജ്യം, സാമീപ്യം, സാരൂപ്യം രൂപ്യം, സാലോക്യം സാമീപ്യം, സാഷ്ടി സാലോക്യം, സാലോക്യം, സാഷ്ടി സാരൂപ്യം, സാലോക്യം, അപ്പൊ ഇത്രയും അപ്പൊ അത് നോട്ട് ചെയ്തു. അറിയില്ലാത്തവര് 5 തരം മുക്തി ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യാം. നോട്ട് ചെയ്തിട്ട് ആർക്കും നല്ലവർക്ക് വായിക്കാൻ പറ്റുക? ആർക്ക് പറ്റും? 53-ാമത്തെ പേജ്, ലാസ്റ്റ് 53. അതെ, പാരഗ്രാഫ്. അതെ. സായുജ്യം, സാമീപ്യം, ആ ഒരു പാരഗ്രാഫ് കഴിഞ്ഞ് അതിന്റെ തൊട്ടടുത്ത പാരഗ്രാഫ് വായിക്കും. വായിക്കാം. ആ. ഹരേ കൃഷ്ണ. നാഗഭക്തിമാരുടെ കാളിയന്റെ ഭാര്യമാർ പ്രാർത്ഥനയിലും ഭാഗവതം 10:16-37 സമാനമായ ആശയം തന്നെയാണ് പ്രകടമാകുന്നത്. നാഗഭക്തിമാർ പറയുന്നു, ഭഗവൻ, അങ്ങയുടെ പാതാരബിന്ദങ്ങളിലെ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാദപാംസുക്കൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്തം രഹസ്യമായ യോഗസിദ്ധികളോ അസ്തിത്വത്തിൽ നിന്നുള്ള വിമോചനമോ പോലും നിസ്സാരമായി കണക്കാക്കുന്നു. മറ്റു തരത്തിൽ പറഞ്ഞാൽ ആ പാദപാംസുക്കൾ അണിയുന്നവർ മറ്റു സിദ്ധികളെയൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ അതിന്റെ അന്തരാർത്ഥം? എന്താണ് മനസ്സിലായത്? എന്താണ്? ഭഗവാന്റെ പാദരേണുക്കൾ അണിഞ്ഞു കഴിഞ്ഞാൽ സ്വർഗലോകമോ മുക്തിയോ മോക്ഷമോ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പൊ അത്രയും ഉയർന്നമായിട്ടുള്ള ഒരു സിദ്ധി, ഒരു ഭാഗ്യമാണ് ആ കാളിയന് ലഭിച്ചത്. അതായത് ഭഗവാന്റെ ആ പാദം പതിയാൻ ആ കാളിയന് ഭാഗ്യം ഉണ്ടായി. ഭാഗവതത്തിൽ വേദങ്ങളുടെ മൂർത്തരൂപമായ ശ്രുതികൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭാഗവും ഇക്കാര്യം തന്നെ വ്യക്തമാക്കുന്നു. ഭഗവാൻ ആത്മജ്ഞാനം എന്നാൽ എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. അങ്ങ് ഇവിടെ പ്രത്യക്ഷമായി തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. അതുകൊണ്ട് തന്നെ ജീവൻ മുക്തരായിട്ടുള്ള ആത്മീയാചാര്യന്മാരുമായിട്ടുള്ള ബന്ധം പുലർത്തുവാൻ വേണ്ടി ഗാർഹിക സുഖാനുഭൂതികളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നതും അങ്ങയ്ക്ക് വേണ്ടി ഭക്തി സേവനത്തിൽ മാത്രം നിരതരായിട്ടുള്ള ആ ഭക്തന്മാർ മുക്തിയെ നിസ്സാരമായി തള്ളിക്കളയുന്നു. അപ്പോ ഇതിന്റെ എല്ലാം അന്തരാർത്ഥം സർവ ഭോഗങ്ങൾക്കും യോഗങ്ങൾക്കും സുഖത്തിനും എല്ലാം ബ്രഹ്മാത്മൈക്യത്തിനും 5 തരം മുക്തിക്കും അപ്പുറമാണ് അഥവാ ശ്രേഷ്ഠമാണ് ഭക്തി, അതായത് ഭക്തിയുടെ സേവനം. ഒരു ഭക്തൻ ഇതിനെല്ലാം തന്നെ തള്ളിക്കളയുന്നു. ഇത് ഒന്നും തന്നെ ഒരു ഭക്തൻ കാക്ഷിക്കുന്നില്ല. അപ്പോൾ ഒരു ഭക്തൻ എന്തിനു വേണ്ടി ആ ജീവിതം മുഴുവനും, സ്വജീവിതം മുഴുവനും ആ നവവിധ ഭക്തികൾ കൊണ്ട് സ്വന്തം ജീവിതത്തിൽ ആ ഭഗവാന്റെ നവവിധ ഭക്തികൾ ചെയ്ത് ജീവിതം മുന്നോട്ട് നീങ്ങുന്നു. അത്തരത്തിലുള്ള ഒരു ഭക്തൻ ഇത്തരത്തിലുള്ള മറ്റ് ശ്രേഷ്ഠമായിട്ടുള്ള സുഖങ്ങളോ ഭോഗങ്ങളോ യോഗങ്ങളോ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. ആ ഭഗവത് സ്മരണ തന്നെ ആ ഭക്തന് പരമാനന്ദത്തെ നൽകുന്നു. ആ 55-ാമത്തെ പേജ് ആര് വായിക്കും? ഫസ്റ്റ് പാരാ ഞാൻ വായിക്കാം. പറയും. ശ്രീമദ് ഭാഗവതം 9:20-34 കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഉദ്ധവരെ, എന്റെ സേവനത്തിൽ മാത്രം അഭയം തേടിയിട്ടുള്ള ഭക്തന്മാർ മറ്റൊരു താല്പര്യമോ അഭിലാഷമോ ഇല്ലാതെ എനിക്ക് വേണ്ടി ഭക്തിയുത
ത്തിൽ മാത്രം അത്യന്ത നിഷ്ഠയോടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നവരാണ്. 4 തരത്തിലുള്ള ആത്മീയ ഐശ്വര്യങ്ങൾ വെച്ച് നീട്ടിയാലും അവർ അത് നിരാകരിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഭൗതിക ലോകത്തിലുള്ള വസ്തുക്കളുടെ കാര്യങ്ങൾ പറയേണ്ടതില്ലല്ലോ. അതുപോലെ തന്നെ ഭാഗവതം 9:14 തന്നെ ഭഗവാൻ വീണ്ടും പറയുന്നു, ഉദ്ധവരെ, എന്നെക്കുറിച്ചും എന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയവൻ ബ്രഹ്മപദമോ ഇന്ദ്രപദവിയോ സർവലോകാധിപത്യമോ അഷ്ടൈശ്വര്യ സിദ്ധിയോ എന്തിനധികം മുക്തി പോലും ആഗ്രഹിക്കുകയില്ല. ശ്രീമദ് ഭാഗവതത്തിൽ 9 സ്കന്ധം 9 10:6 ശിവപെരുമാൾ ദേവിയോട് പറയുന്നു, ദേവി, മഹർഷി മാർക്കണ്ഡേയൻ എന്ന മഹാബ്രാഹ്മണന് ഭഗവാനിൽ അചഞ്ചലമായ ഭക്തിയും വിശ്വാസവും സിദ്ധിച്ചു. എന്നാൽ ഒരിക്കലും ഭഗവാനോട് എന്തെങ്കിലും വരം ചോദിച്ചിട്ടില്ല, ഭൗതിക ലോകത്തു നിന്നുള്ള മോചനം പോലും. അതുപോലെ കാർത്തിക മാസത്തിലെ ഒക്ടോബർ നവംബർ വ്രതാനുഷ്ഠാനങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. കാർത്തിക മാസത്തിൽ ശ്രീകൃഷ്ണനെ ദാമോദരന്റെ രൂപത്തിൽ വേണം പ്രാർത്ഥിക്കാൻ എന്നാണ് വൃന്ദാവനത്തിലെ ചിട്ട. കൃഷ്ണന്റെ കുട്ടിക്കാലത്ത് അമ്മയായ യശോദ കൃഷ്ണനെ ഉരലിൽ കെട്ടിയിട്ടു. ആ രൂപമാണ് ദാമോദര രൂപം. ദാമം എന്നാൽ കയർ, ഉദരം എന്നാൽ വയർ. മഹാകുസൃതിയായ കൃഷ്ണനെ കൊണ്ടു മടുത്തിട്ട് കുട്ടിയുടെ വയറ്റിൽ കയറു കെട്ടി ഉരലിൽ ബന്ധിച്ചു. അങ്ങനെയാണ് കൃഷ്ണന് ദാമോദരൻ എന്ന പേരുണ്ടായത്. കാർത്തിക മാസത്തിൽ ദാമോദരനോടുള്ള പ്രാർത്ഥന ഇങ്ങനെയാണ്, ഭഗവാനെ, അങ്ങ് എല്ലാറ്റിന്റെയും അധിപതിയാണ്. അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അനേകം ദേവന്മാരുണ്ട്. അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് ശിവൻ രാവണന് അനേകം വരങ്ങൾ നൽകി. ബ്രഹ്മാവാണ് ഹിരണ്യകശിപുവിന് വരങ്ങൾ നൽകിയത്. അതേസമയം ശിവനും ബ്രഹ്മാവും പോലും ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടുന്നു. അതുകൊണ്ടാണ് കൃഷ്ണനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭക്തന്മാരുടെ ഏതഭിഷ്ടവും സാധിച്ചു കൊടുക്കാൻ കൃഷ്ണന് കഴിയും. എന്നാലും ഭക്തന്റെ പ്രാർത്ഥന തുടരുന്നു, ഞാൻ അങ്ങയോട് മുക്തിയോടടുപ്പിക്കുന്ന ഭൗതിക സാഹചര്യമോ അർത്ഥിക്കുന്നില്ല. അങ്ങനെ ദാമോദര രൂപത്തിൽ എപ്പോഴും കാണുമാറാകണമേ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ മനോഹര രൂപം കാണാൻ മാത്രമേ എന്റെ മനസ്സ് കൊതിക്കുന്നുള്ളൂ. ഇതേ പ്രാർത്ഥനയിൽ തന്നെ മറ്റൊരു ഘട്ടമുണ്ട്. ഭഗവാനെ ദാമോദര, ഒരിക്കൽ നന്ദമഹാരാജൻ ഗൃഹത്തിൽ കഴിയുമ്പോൾ കുസൃതിക്കുരുന്നായ അങ്ങ് തൈർക്കുടം തച്ചുടച്ചു. അതിന്റെ പേരിൽ കുറ്റവാളിയായ അങ്ങയെ യശോദ ഉരലിൽ കെട്ടിയിട്ടു. ആ ഘട്ടത്തിൽ ശാപം മൂലം വൃക്ഷരൂപത്തിൽ നിന്നിരുന്ന കുബേരപുത്രന്മാരായ നളകുബേരനും മണിഗ്രീവനും അങ്ങ് മോക്ഷം കൊടുത്തു. കാരുണ്യവാനായ അവിടുന്ന് എനിക്കും മോക്ഷം നൽകണമേ എന്നാണ് എന്റെ ഒരു പ്രാർത്ഥന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു മാതാജി. അപ്പോ സർവ ഭോഗത്തിനും യോഗത്തിനും സുഖങ്ങൾക്കും മീതെയാണ് ഭക്തിയുടെ സേവനം. അപ്പോൾ ഭഗവാന്റെ അവതാരം ഉള്ള സമയത്ത് ശ്രീരാമനാകട്ടെ ഭഗവാൻ കൃഷ്ണനാകട്ടെ അവർക്ക് ശരിയായിട്ടും ഒരു അവതാര ലക്ഷ്യങ്ങളും അവരുടെ ചര്യകളിൽ ഓരോ ഭക്തന്മാരെയും സംരക്ഷിക്കുവാനുള്ള ഓരോ പദ്ധതികൾ അവരിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു അവരുടെ ചര്യകളിൽ. അപ്പൊ അതിന്റെ ഉദാഹരണമായിട്ടാണ് ഭഗവാൻ ദാമോദരനായിട്ട് അതായത് യശോദ ഉരലിൽ കൃഷ്ണനെ കെട്ടിയിട്ടിട്ട് എന്താ ഉണ്ടായ ആ ഉരലും വലിച്ചിട്ട് കൃഷ്ണൻ പോയിക്കൊണ്ടിരുന്നു. ചെറിയ കൃഷ്ണ അപ്പോ മുട്ടുകുത്തി പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ ഉരല് ഈ 2 മരങ്ങളുടെ നടുക്കൂടെ വലിച്ചു. അപ്പോ എന്താണ്ടായ ഈ മരങ്ങള് രണ്ടും കടപുഴകി താഴ്ത്തു വീഴുന്നു. അത് ആരൊക്കെയാണത്? നളകൂബരന്മാര്, നളകൂബരനും മണിഗ്രീവനും, ഈ 2 പേര് കുബേരന്റെ പുത്രന്മാർ. അപ്പൊ അവരെന്തുകൊണ്ടാണ് ഈ 2 മരങ്ങളായിട്ട് നിന്നത്? നിൽക്കാൻ എന്താണ്? അവർക്ക് ശാപം കിട്ടി. നാരദനിൽ നിന്ന് അവർക്ക് ശാപം കിട്ടി. അപ്പൊ അതായത് നാരദനെ വേണ്ടും ഇത് അവര് ഗൗനിച്ചില്ല. പലതരത്തിലുള്ള ക്രീഡകളിൽ നിന്നുകൊണ്ട് ആ നാരദനെ, അതായത് വൈഷ്ണവനെ, ശരിയായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഒരു വൈഷ്ണവനെ അവർ ഗൗനിച്ചില്ല. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. അവർക്ക് അത്യധികം അഹങ്കാരത്തോടു കൂടിയിട്ടുള്ള ജീവിതമായിരുന്നു. അപ്പൊ അത് നിൽക്കാൻ വേണ്ടിയിട്ട്, അത് സ്റ്റോപ്പ് ഇടാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ഇങ്ങനെ ഒരു
എന്താ പദ്ധതി വച്ചതാണത്. അപ്പൊ നാരദനാൽ ശാപം കിട്ടിയിട്ട് മരങ്ങളായി. എന്നിട്ട് അപ്പൊ അവർക്ക് തിരിച്ചറിവായി. അതിനുശേഷം ഈ ഭഗവാന്റെ സ്പർശനമേറ്റപ്പോ അവർക്ക് അതാണ് ശാപമോക്ഷം കൊടുത്തത്. നാരദൻ സ്പർശനമേറ്റപ്പോൾ ഇവർ ശരിയായിട്ടുള്ള രൂപം, നളകൂപരനും മണിഗ്രീവനായിട്ട് ശരിയായിട്ടുള്ള രൂപം, യക്ഷരൂപം പ്രാപിച്ചു. അപ്പൊ ഇതേപോലെ ഓരോ പദ്ധതികളും ഓരോ ഭക്തന്മാരെയും രക്ഷിക്കാനും ശിക്ഷിക്കുവാനും ഓരോ പദ്ധതികളും ഭഗവാന്റെ ജീവിതത്തിൽ അവതാരമെടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു. ഇതേപോലെ തന്നെയായിരുന്നു ശ്രീരാമൻ അഹല്യയ്ക്ക് മോക്ഷം കൊടുക്കും. കൊടുത്തത്. അപ്പൊ അതിനും അതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. അപ്പൊ വിശദീകരിക്കാൻ സാധിക്കില്ല, നിങ്ങൾക്ക് എല്ലാം അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഓരോ ചര്യയ്ക്കും എന്തിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഭഗവാൻ അവതാരം എടുത്തതും ഭഗവാന്റെ ജീവിതത്തിലെ ഓരോ ചര്യയ്ക്കും അതിന്റെ സംരക്ഷണം, സജ്ജന സംരക്ഷണം എന്നൊരർത്ഥം എപ്പോഴും ഏതിലും നിലനിൽക്കുന്നു. ഹയശീർഷ പഞ്ചരാത്രം, അത് 57-ാമത്തെ പേജില് ഇങ്ങനെ പറയുന്നു: ഭഗവാനെ പരമപുരുഷ, എന്റെ ധാർമ്മിക ജീവിതത്തിന് പകരമായി ഒരനുഗ്രഹവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. സാമ്പത്തിക ലാഭമോ ഐന്ദ്രിക സംതൃപ്തിയോ മുക്തിയോ ഒന്നും എനിക്ക് വേണ്ട. അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ സേവകനായി തീരണമെന്ന പ്രാർത്ഥനയേ ഉള്ളൂ. അപ്പോൾ ഇതായിരിക്കണം ഒരു ഭക്തന്റെ പ്രാർത്ഥന. അപ്പൊ നമ്മൾ എവിടെ പോയാലും, ഏത് സ്ഥലത്ത് പോയാലും, ഏത് ദേവന്മാരുടെ ക്ഷേത്രത്തിൽ പോയാലും, ഒന്നും വിശിഷ്യ ഭഗവാൻ കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ പോയാലും എന്താണ് ഒരു വൈഷ്ണവൻ, ഒരു ഭക്തന്റെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം? നിത്യസേവകനായി തീരണം. അതായിരിക്കണം. അതിൽ കവിഞ്ഞിട്ട് യാതൊരു തരത്തിലും. അപ്പൊ അതാണ് പറയുന്നത്, നമ്മളുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് പഠിക്കേണ്ടുന്നത്. നമ്മുടെ പ്രാർത്ഥന ഈ വിധം ആയിരിക്കണം, ഈ രീതിയിലായിരിക്കണം നമ്മളുടെ പ്രാർത്ഥന. അതായത് ഒരു തരത്തിലുള്ള ഭോഗമോ മുക്തിയോ ഒന്നും തന്നെ കാക്ഷിക്കാതെ ഭഗവത് ഭക്തിയുടെ സേവനം, ഭഗവാന്റെ നിത്യസേവകനായി തീരണം എന്നുള്ളതാണ് ഓരോ ഭക്തന്റെയും പ്രാർത്ഥന. സർവ്വവിധമുള്ള വരങ്ങളും നൽകാൻ നരസിംഹമൂർത്തി തയ്യാറായപ്പോൾ ഭഗവാന്റെ നിത്യഭക്തനായി തീർന്നാൽ മാത്രം മതിയെന്ന് പ്രഹ്ലാദൻ പറയുന്നതായി ഇതേ ഹയശീർഷ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ പ്രഹ്ലാദൻ ഭഗവത് ഭക്തി മാത്രം ആഗ്രഹിച്ചുള്ളൂ. എങ്കിലും പ്രഹ്ലാദൻ പ്രഹ്ലാദന്റെ ജീവിത കാലഘട്ടത്തിൽ സർവ്വതും ഭഗവത് ഇച്ഛയാൽ കിട്ടി. പക്ഷെ പ്രഹ്ലാദൻ അതൊന്നല്ല ചോദിച്ചത്, ഭഗവത് ഭക്തി മാത്രമാണ് ഇച്ഛിച്ചത്. അപ്പൊ അതേപോലെ തന്നെ നമ്മളും ഭഗവത് ഭക്തി മാത്രം ചോദിക്കുക. നമ്മൾക്ക് ആവശ്യമുള്ളത് എന്തോ അത് ഭഗവാൻ അറിയാം. നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ളത് എന്തോ അത് ഭഗവാൻ തന്നുകൊണ്ടിരിക്കും. ആവശ്യമില്ലാത്തത് നമ്മളിൽ നിന്ന് എടുത്ത് പോവുകയും ചെയ്യും. അപ്പൊ ഇതേ രീതിയിലാണ് വരുന്നത്. അല്ലാതെ ഓരോന്നോരോന്നും പ്രത്യേകിച്ച് ചോദിക്കേണ്ടതായിട്ട് ഒന്നും ഇല്ല. അറ്റൻഡൻസ് ലിങ്ക് കിട്ടുമോ പ്രഭുജി? അറ്റൻഡൻസ് ലിങ്ക് അഡ്മിൻ ആയിട്ടുള്ള മാതാജിയുടെ അടുത്ത് പറഞ്ഞു. എൻ്റെ ഇല്ല. അഡ്മിൻ മാതാജി കേറിയിട്ടില്ല പ്രഭുജി. ഇല്ലേ? ഓ ശരി. ഇല്ല. അറിയില്ല, എന്തോ ആയിരിക്കും. അവരോട് വിളിച്ച് പറഞ്ഞാൽ മതി, മാതാജിയോട്. അപ്പൊ അവര് അറ്റൻഡൻസ് ഇട്ട് കൊടുക്കുക. പിന്നെ എന്താ കേറാത്തതെന്ന് എനിക്കറിയില്ല. അതായത് ഹനുമാൻ ഒരിക്കലും ശ്രീരാമനോട് ഒന്നും തന്നെ ആവശ്യപ്പെട്ടില്ല. എന്നിട്ടും സദാ ഭഗവത് ഭക്തിയിൽ മുഴുകുക മാത്രമാണ് ചെയ്തത്. ഈ ശ്രേഷ്ഠമായ സ്വഭാവമാണ് ഭക്തജനങ്ങൾക്ക് ഹനുമാനെ ആരാധ്യനാക്കി തീർത്തത്. ഒന്നും തന്നെ ആവശ്യപ്പെട്ടില്ല ഭഗവാനോട്. മറിച്ച്
ആ ഭക്തിയുത സേവനം തുടരുകയാണ് ചെയ്തത്. ഭഗവാനിലുള്ള നിരന്തരമായിട്ടുള്ള ആ ഭക്തിയുത സേവനം തുടർന്ന് കൊണ്ടുപോവുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഹനുമാൻ നമ്മൾക്ക് ആരാധ്യനായത്. ആണോ? ഹനുമാൻ ആരാധ്യനല്ലേ? എല്ലാവർക്കും ആരാധ്യനാണ് ഹനുമാൻ. ഹനുമാന് ക്ഷേത്രങ്ങളുണ്ട്, ഹനുമാനെ നമ്മൾ വന്ദിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അത്രത്തോളം ശ്രേഷ്ഠത ഹനുമാന് വരുത്തിയത് എന്താണ് എന്താണ് അതിന്റെ പിന്നിലുള്ള ഹനുമാന്റെ കാരണം? ഭക്തി, ഹനുമാന്റെ ആ, ഭക്തി, ആ, ശ്രീരാമന്റെ ഭക്തി. അതെ, ശരിയായിട്ടുള്ള ആ ഭക്തിയുടെ സേവനമാണ് ഹനുമാന് അത്രയും ശ്രേഷ്ഠത വരുത്തി കൊടുത്തത്. പ്രഹ്ലാദ മഹാരാജാവും ശ്രീ ഹനുമാനെ ഭക്തിപൂർവ്വം വണങ്ങുന്നുണ്ട്. ഭഗവാനെ, അങ്ങ് തീരുമാനിച്ചാൽ എനിക്ക് ഭൗതിക സുഖാസ്തിത്വത്തിൽ നിന്ന് മോചനം ലഭിക്കും. വേണമെങ്കിൽ സായുജ്യവും കിട്ടും. എന്നാൽ എനിക്കതൊന്നും വേണ്ട. മോക്ഷലബ്ധിക്ക് ശേഷവും അങ്ങയുടെ നിത്യദാസൻ എന്ന നിലയിൽ നാം തമ്മിലുള്ള ആ ബന്ധത്തിന്റെ ശക്തി ഉറയ്ക്കുന്ന യാതൊന്നും എനിക്ക് ആവശ്യമില്ല അതാണ് ഹനുമാന്റെ വാക്യം. അതേപോലെ നാരദ പഞ്ചരാത്രത്തിൽ സമാനമായിട്ടുള്ള സന്ദർഭമുണ്ട്. ഭഗവാനെ മതപരമായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുന്നത് കൊണ്ട് എന്തെങ്കിലും പൂർണ്ണതയോ സാമ്പത്തിക ലാഭമോ ഐന്ദ്രിക സുഖഭോഗങ്ങളോ മുക്തിയോ അതുപോലുള്ള മറ്റേതെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അങ്ങയുടെ പാദങ്ങളിൽ അഭയം നൽകണമേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. സാരൂപ്യാദി ഒരു തരം മോക്ഷങ്ങളോ ഒന്നും വേണ്ട. സദാ അങ്ങയുടെ സ്നേഹസേവനത്തിൽ കഴിയുവാൻ അനുവദിച്ചരുളണമേ എന്നുള്ള അപേക്ഷയാണ് ഉള്ളത് ഇന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്. പരീക്ഷിത് മഹാരാജാവ് ശുഖദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നു, ഭാഗവതത്തിൽ മഹാബ്രാഹ്മണ വൃത്താസുരൻ മഹാപാപിയായിരുന്നു. കാമവും അജ്ഞാനവും നിറഞ്ഞതായിരുന്നു അയാളുടെ മനോഭാവം. പിന്നെങ്ങനെയാണ് അയാൾ ഭഗവാൻ നാരായണന് വേണ്ടി ഭക്തിയുടെ സേവനം നടത്തുക എന്ന സമ്പൂർണമായ ഘട്ടം എത്തിയത്? കഠിനമായ തപോനുഷ്ഠാനങ്ങൾ നടത്തിയ മഹാത്മാക്കൾക്കും ജ്ഞാനം കൊണ്ട് മുക്തി നേടിയവർക്ക് പോലും ഭഗവത് ഭക്തന്മാരാകുന്നതിന് കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ആളുകൾ കുറവാണെന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ എല്ലാ തരത്തിലുള്ള യോഗങ്ങൾക്കും ഭോഗങ്ങൾക്കും അത്തരത്തിൽ യത്നിക്കുന്ന ആളുകളെക്കാളും മേലെയാണ് ഒരു ഭക്തന്റെ നില. അത്തരത്തിലുള്ള ഭക്തന്മാർ വിരളമാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ലക്ഷക്കണക്കിന് മുക്താത്മാക്കളിൽ ഒരാൾക്കോ മറ്റോ ആയിരിക്കാം ഭക്തനാകാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ വിട്ടുപിരിയുന്ന സന്ദർഭത്തിൽ കുന്തി അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭം ഭാഗവതത്തിലുണ്ട്. 1-ാമത്തെ സ്കന്ധത്തില് മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. ഭൗതികാസ്തിത്വത്തിന്റെ പുനരാവർത്തനത്തിന് അപ്പുറം നൽകുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ മതിവേഗത്തെ എന്നെ പോലെയുള്ള താരതമ്യേന ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? എങ്ങനെ അങ്ങയെ മനസ്സിലാക്കാനാകും? ജീവൻ മുക്തന്മാരായിട്ടുള്ള ആ മഹാത്മാക്കൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭഗവാനെ കുന്തിയെ പോലെ വിനയാന്വിതനായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാനാകൂ എന്നതാണ് ഈ ശ്ലോകത്തിന്റെ അന്തരാർത്ഥം. പുരുഷന്മാരെക്കാളും ബുദ്ധി കുറഞ്ഞതായിട്ട് കണക്കാക്കപ്പെടുന്ന സ്ത്രീവർഗത്തിൽപ്പെട്ട കുന്തിക്ക് കൃഷ്ണന്റെ മഹിമയെപ്പറ്റി തൊട്ടറിയാൻ കഴിഞ്ഞു എന്നതാണ് ഭാവാർത്ഥം. അപ്പോൾ ഭഗവാന്റെ സർവാധിശമായിട്ടുള്ള ആ ശ്രേഷ്ഠത, ഭഗവാന്റെ മഹിമ ആർക്ക് അളക്കാനാകും? ആർക്കെങ്കിലും ആ ഭഗവാന്റെ മഹിമയുടെ ശ്രേഷ്ഠത, ഭഗവാന്റെ സർവാതിശയം ആർക്കും ഒരിക്കലും അളക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ആർക്കറിയാം? കുറെ പേർക്ക് കുറച്ചെങ്കിലും അറിയാം. അതായത് ഏതെങ്കിലും വിധത്തിലുള്ള ആ സുഹൃതം കൊണ്ട് ആ ഭഗവാന്റെ മഹാത്മ്യം അറിഞ്ഞുകൊണ്ട് ആ ഭഗവാനെ ഭക്തന്മാരായിട്ട് തീർന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ആ തിരിച്ചറിവ്, ആ റിയലൈസേഷൻ, അത് കിട്ടിയിട്ടുള്ള കുറച്ചെങ്കിലും ആ സഞ്ചിതമായിട്ടുള്ള ആ പുണ്യം കൊണ്ട്
ആ ഭഗവാനെ തിരിച്ചറിയാൻ ശേഷി ആർക്ക് കിട്ടി? കുന്തി ദേവിക്ക് കിട്ടി. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഇത്രയും മഹത്തുക്കളായിട്ടുള്ള ആ പുരുഷന്മാരുണ്ടായിട്ടും അതായത് ശരിയായിട്ടും ഇപ്പോ പുരുഷന്മാരെക്കാളും ബുദ്ധി കുറഞ്ഞവരാണ് സ്ത്രീകൾ എന്നാണ് വൈപ്പ് അന്നത്തെ കാലത്തല്ല. അപ്പൊ ആ രീതിയിലായിരുന്നു അവരുടെ ജീവിത രീതിയും. അപ്പൊ എന്നിട്ട് പോലും ആ സഞ്ചിതമായിട്ടുള്ള ആ പുണ്യകർമ്മങ്ങൾ കൊണ്ട് ആ തിരിച്ചറിവ്, റിയലൈസേഷൻ കുന്തി ദേവിക്ക് ഉണ്ടായി. ഭഗവാന്റെ മഹിമ ആർക്കും അളക്കാൻ പറ്റില്ല, എങ്കിലും കുറച്ചെങ്കിലും തിരിച്ചറിവ് കുന്തി ദേവിക്ക് ഉണ്ടായി. എന്നിട്ടാണ് ആ ശരിയായിട്ടുള്ള ഭക്തി സേവനം കുന്തി ദേവി തുടർന്ന് പോന്നിരുന്നത്. ആത്മാരാമപദ്യം എന്ന് വിശേഷിക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകത്തിൽ ശ്രീമദ് ഭാഗവതത്തിൽ 1-ാം സ്കന്ധത്തിൽ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് പൂർണ്ണമായ മുക്തരായ അവർക്ക് പോലും ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളിൽ ആകൃഷ്ടരാകുന്നു എന്നതാണ് ശ്ലോകത്തിന്റെ ആശയം. അതായത് ഓൾറെഡി അവര് മുക്തരായി, മുക്താത്മാക്കളാണ്. എങ്കിലും അവർക്ക് പിന്നെ എന്താ വേറെ ഇനിയൊന്നും യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവര് മുക്താത്മാക്കളായി കഴിഞ്ഞു ഓൾറെഡി. എങ്കിൽ പോലും ആ മുക്താത്മാക്കളെ പോലും ആകർഷിക്കുവാൻ ശേഷിയുള്ളവനാണ് ഭഗവാൻ എന്നാണ് ആ ശ്ലോകത്തിന്റെ ആശയം. ഭൗതിക സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കളെക്കാൾ ഭൗതികാഭിലഷങ്ങളിൽ നിന്ന് തികച്ചും സ്വതന്ത്രരാണ്. അങ്ങനെയുള്ളവർ പോലും ആ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ എന്തെന്നറിയാനും അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കുവാനുമുള്ള അദമ്യമായിട്ടുള്ള അഭിലാഷത്തിന് കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകുന്നു എന്നർത്ഥം. ഭഗവാന്റെ മഹിമകളും ലീലാവിലാസങ്ങളും ഭൗതിക കാര്യങ്ങൾ എന്ന പോലെ ഇതിലൂടെ നാം എത്തിച്ചേർന്ന നിഗമനം. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആത്മാരാമന്മാർ എന്നറിയപ്പെടുന്ന മുക്താത്മാക്കൾ ഈ ലീലാവിലാസത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? ആത്മാരാമന്മാർ എന്ന് പറഞ്ഞാല് ആത്മാവിൽ രമിക്കുന്നവർ, അതായത് ആ പരമാത്മാവിൽ രമിക്കുന്നവർ. വേറെ ഒന്നും അവർക്ക് അറിയില്ല, ആഗ്രഹമില്ല, വേറെ ഒന്നും ചെയ്യണമെന്ന് ആഗ്രഹമില്ല. അവർ എപ്പോഴും ആത്മാവിൽ സ്വയം ആ പരമാത്മാവിൽ തന്നെ രമിച്ച് ആ പരമാത്മാവിൽ തന്നെ മനസ്സുറപ്പിച്ച ജീവിക്കുന്നവരാണ് ആത്മാരാമന്മാർ എന്ന് പറയുന്നത്. അവരെ പോലും ആ ഭഗവാന്റെ ആ സർവാതിശയമായിട്ടുള്ള ആ മഹിമ, ഗുണം, രൂപം, ലീല ഇതെല്ലാം തന്നെ അവരെ പോലും ആകർഷിക്കുവാൻ ശേഷിയുള്ളതാണ് എന്ന് പറയുന്നത്. ഭക്തന്മാർ ഒരിക്കലും ഒരു തരത്തിലുള്ള മുക്തിക്ക് വേണ്ടിയും വ്യഗ്രനല്ല. 5 തരം മുക്തിയുണ്ടെന്ന് പറഞ്ഞു. അവയിൽ ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തതാണ് സായുജ്യം. മറ്റു നാലും ഭക്തന്മാർ ആഗ്രഹിക്കുന്നെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് അത് വിരുദ്ധമല്ല. ഈ 4 തരം മുക്തിയും ലഭിച്ച മുക്താത്മാക്കളിൽ ചിലർ ശ്രീകൃഷ്ണ പ്രേമത്തിലൂടെ ആത്മീയ ആകാശത്തിലേക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അതായത് വൈകുണ്ഠ ലോകത്തിലെത്തി 4 തരം മുക്തിയും കൈവരിച്ചവർ പോലും ആ കൃഷ്ണപ്രേമത്തിന്റെ ഫലമായി കൃഷ്ണലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടു. അപ്പോൾ ചിലവര് ആ പലതരത്തിലുള്ള മുക്തി ഉണ്ടെന്ന് പറഞ്ഞു. 5 തരം മുക്തികളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മുക്താത്മാക്കൾ കൂടി അവർക്ക് പിന്നെ വേറെ യാതൊന്നും ആഗ്രഹിക്കേണ്ട കാര്യമൊന്നുമില്ല, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അവർ ആത്മാരാമന്മാരാണ്. എങ്കിലും അവർക്ക് എന്തുണ്ടായി? ആ ഭഗവാനിലുള്ള ഭഗവാന്റെ ആകർഷകത്വം അവർക്ക് ലഭിച്ചിട്ട് അങ്ങനെ ഭഗവാന്റെ രൂപം, ഗുണം, ലീലകൾ ഇതെല്ലാം വിചാരിച്ചും മനനം ചെയ്തും കൊണ്ട് അവരെവിടേക്ക് എത്തിച്ചേർന്നു? ആ ഭഗവാന്റെ ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേർന്നു. അതായത് ഈ തരത്തിലുള്ള മുക്തിയേക്കാളും ശ്രേഷ്ഠമാണ് ആ ഭഗവത് ആരാധന, ഭഗവത് സേവനം എന്ന് പറയുന്നത്. ഇത്തരം മുക്തിയുടെ ഘട്ടങ്ങളെല്ലാം തരണം ചെയ്യുന്നവർ പോലും
നമ്മളിപ്പോ ചെയ്യുന്ന, അതായത് തീവ്രമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ആ ഭക്തിയുത സേവനത്തിന്റെ ആ മാഹാത്മ്യം തിരിച്ചറിച്ച് അവർ ലോകത്തിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. ഭഗവത് ഭക്തന്മാർ പലതരത്തിലുമുണ്ട്. അവരിൽ വൃന്ദാവനത്തിൽ സാക്ഷാൽ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ് ഉത്തമ ഭക്തന്മാരായി കരുതിപ്പോകുന്നത്. അത്തരം ഭക്തന്മാർ ഒരിക്കലും വൈകുണ്ഠത്തിന്റെയോ ദ്വാരകയുടെയോ പോലും സമൃദ്ധിയിൽ ആകർഷിക്കപ്പെടുന്നില്ല. ഗോലോകത്തിൽ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തന്മാർ എന്ന നിഗമനത്തിലാണ് ശ്രീ രൂപ ഗോസ്വാമി എത്തിച്ചേർന്നിരിക്കുന്നത്. അതെന്താണ് അങ്ങനെ പറയുന്നത്? ശ്രീ രൂപ ഗോസ്വാമി തന്നെയും പൂർവജന്മത്തില് എന്തായിരുന്നു? ഭഗവാൻ കൃഷ്ണൻ ജനിച്ച സമയത്ത് ഗോപിമാരുടെ സേവനം ചെയ്യുന്ന മഞ്ചരിമാരായിരുന്നു. അതായത് 8 or 10 വയസ്സായിട്ടുള്ള പെൺകുട്ടികൾ, അങ്ങനെയുള്ള മഞ്ചരിമാരായിരുന്നു ഈ 6 ഗോസ്വാമിമാര്. അപ്പൊ അവർക്ക് അവരുടെ മുജ്ജന്മം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്, ആ വൃന്ദാവനത്തിലെ ആ ഭഗവാന്റെ കൃഷ്ണനെ ഭക്തന്മാരാകുന്നതാണ് ഏറ്റവും ഉത്തമം. എന്തെന്നാൽ ശരിയായിട്ടും ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ സത്യമായിട്ടും ആ രീതിയിലാണ് എപ്പോഴും എല്ലായ്പ്പോഴും അവിടെ സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ അവതാരം എടുക്കുന്ന സമയത്ത് ഒരു അറേഞ്ച്മെന്റ്, അതായത് ആ ഗോലോക വൃന്ദാവനം എങ്ങനെയാണോ അതിന്റെ ചെറിയൊരു പരിച്ഛേദം ആണ് ഈ ഭൂമിയിൽ വൃന്ദാവനം ആയിട്ട് തീർന്നത്. ആ ഭഗവാൻ അവതാരം എടുക്കുന്ന സമയത്ത് ആ ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ചെറിയ പതിപ്പ് എവിടേക്ക് എത്തിച്ചേർന്നു? ഇപ്പോഴത്തെ ആ വൃന്ദാവനത്തിൽ ഒരു പരിതസ്ഥിതി ആ രീതിയിൽ ആയിത്തീർന്നു. ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയല്ല ഉദ്ദേശിച്ചത്, ആ ഭഗവാൻ അവതാരം എടുക്കുന്ന സമയത്ത് ഉള്ള ആ വൃന്ദാവനം ശരിക്കും എന്ത് തന്നെയാണത്? ഗോലോക വൃന്ദാവനത്തിന്റെ പതിപ്പ് തന്നെ ആയിരുന്നു. എന്നിട്ട് ഭഗവാന്റെ അവതാരം കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ ശരിയായിട്ടും ഭഗവാന്റെ ഭഗവാന്റെ ആ വൃന്ദാവനത്തിലേക്ക് തന്നെ തിരിച്ച് പോവുകയാണ് ചെയ്തത്. ഭഗവാൻ ഏതെങ്കിലും ഒരു നിശ്ചിത രൂപത്തിൽ ആകർഷിക്കപ്പെടുന്ന ഭക്തൻ ഭഗവാന്റെ മറ്റൊരു രൂപത്തിൽ കാണാൻ താല്പര്യം കാണിക്കാറില്ല. അപ്പോ ഒരിക്കലും ഗോപന്മാരോ മറ്റു വൃന്ദാവനവാസികളോ മറ്റ് ദ്വാരകാധീശന്റെയോ മറ്റ് അതായത് ചതുർഭുജ രൂപത്തിലോ ഒന്നും തന്നെ താല്പര്യം കാണിക്കില്ല. ഉദാഹരണമായിട്ട് ശ്രീരാമ ഭക്തനായിട്ടുള്ള ശ്രീ ഹനുമാൻ അറിയാം, ശ്രീരാമനും ഭഗവാൻ നാരായണനും ഒന്നു തന്നെയാണ്. എന്നിരുന്നാലും ശ്രീരാമനെ മാത്രം സേവിക്കുവാനാണ് ഹനുമാൻ ഇഷ്ടം. അതൊക്കെ ഓരോ ഭക്തന്റെയും വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രമാണ്. ഭഗവാൻ അസംഖ്യം രൂപങ്ങളുണ്ട്, പക്ഷേ കൃഷ്ണനാണ് ആദി രൂപം. വിവിധ രൂപത്തിലുള്ള ഭഗവാന്റെ ഭക്തന്മാരെല്ലാം ഒരേ വിഭാഗത്തിൽ തന്നെയാണെങ്കിലും കൃഷ്ണന്റെ രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തന്മാരാണ് ഏറ്റവും സമുന്നതർ എന്ന് പൊതുവെ കരുതുന്നു. ഹരേ കൃഷ്ണ. ബാലനായിട്ടുള്ള കൃഷ്ണന്റെ നിത്യ ഭാസുരമായിട്ടുള്ള ലീലാവിലാസങ്ങളുടെ സർവാതിശയമായിട്ടുള്ള രംഗഭൂമിയാണ് വൃന്ദാവനം. സകലവിധമായിട്ടുള്ള അസ്തിത്വത്തിന്റെയും സമുന്നത മണ്ഡലമായും അത് കണക്കാക്കപ്പെടുന്നു. വൃന്ദാവനം ഭൗതിക ലോകത്ത് പ്രത്യക്ഷമാകുമ്പോൾ അതിനെ ഗോലോകം എന്ന് വിളിക്കുന്നു. ആത്മീയ ലോകത്ത് ഗോലോകം എന്നോ ഗോലോക വൃന്ദാവനമോ എന്നാണ് അറിയാം. അപ്പോ ആത്മീയമായിട്ടുള്ള ആ വൃന്ദാവനം അതിന്റെ പരിച്ഛേദം തന്നെയാണ് നമ്മൾ
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഭൗതിക വൃന്ദാവനം. പക്ഷെ ഇപ്പോ കലികാലായി ഭഗവാൻ ഈ വൃന്ദാവനത്തിൽ നിന്ന് പോയി. പക്ഷേ എങ്കിൽ പോലും ചെറിയൊക്കെ ഒരു മഹിമകളും മഹത്വങ്ങളും എല്ലാം തന്നെ ഇപ്പോഴും അവിടെ കാണാം. ആ ശ്രേഷ്ഠത ഇപ്പോഴും അവിടെ ഉണ്ട്. മഹത്തുക്കൾ ഇപ്പോഴും പാദസഞ്ചാരം ചെയ്തുകൊണ്ട് പരിക്രമണം ചെയ്യുന്നുണ്ട്. പുറമെ നിന്ന് കാണുമ്പോൾ നമ്മൾ കാണും കുറെ മാലിന്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾ പോയവരുണ്ട് അവിടെ വൃന്ദാവനത്തില്? ഉണ്ട് ഉണ്ട് ഏ ഉണ്ട് പോയിട്ടുണ്ട്. പോയിട്ടുണ്ട്. ഉണ്ട്. എല്ലാം ഉണ്ട്. അതായത് സാധാരണ ഇന്ത്യയിൽ ഇപ്പൊ യുപിയിലൊക്കെ എങ്ങനെയാണോ മാലിന്യങ്ങളും മറ്റ് നിറഞ്ഞിരിക്കുന്നത്, അതുപോലെ തന്നെ കലികാലം ഇവിടെയും കുറെയൊക്കെ തന്നെ ഉണ്ട്. എങ്കിൽ പോലും ഭഗവത് ഭക്തന്മാർ ഇതൊന്നും ഗൗനിക്കുന്നില്ല. മറിച്ച് അവർ ഭഗവാനെ തന്നെ ഏക ആധാരമാക്കി വൃന്ദാവന പരിക്രമണം ചെയ്യുന്നുണ്ട്, ഗോവർദ്ധന പരിക്രമണം ചെയ്യുന്നു. എല്ലാം ചെയ്തുകൊണ്ട് ഭഗവാന്റെ ലീലകൾ എവിടെയൊക്കെ ഉണ്ടായിരുന്നു ആ സ്ഥലങ്ങളിലെല്ലാം സന്ദർശിക്കുകയും പ്രണാമർപ്പിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ എവിടെ തിരിഞ്ഞാലും അവിടെ ക്ഷേത്രങ്ങളേ ഉള്ളൂ. അങ്ങോട്ട് ഇപ്പൊ ഒരു സ്ഥലം നിന്ന് കഴിഞ്ഞാൽ 4 ചുറ്റും നോക്കുകയാണെങ്കിൽ 4 സ്ഥലത്തും ക്ഷേത്രങ്ങളാണ്. ആരുടെ ക്ഷേത്രങ്ങള്? ഭഗവാൻ, അതായത് രാധാകൃഷ്ണമാരുടെ ക്ഷേത്രങ്ങളാണ് സർവ സ്ഥലത്തും. ആ ക്ഷേത്രങ്ങളാകട്ടെ ഭഗവാന്റെ ലീലകളോടനുബന്ധമായിട്ട് നിലനിന്നിരുന്ന സ്ഥലങ്ങളുമാണ്. അപ്പോ നിങ്ങൾ എപ്പോഴെങ്കിലും ഒക്കെ പോവുകയാണെങ്കിൽ പോവാത്തവര് അവിടെ പോവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്തത് അധ്യായം ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി, 5-ാമത്തെ അധ്യായം. അത് അടുത്ത ദിവസം എടുക്കാം. ഹരീഷ്ണ പ്രഭുജി ഒന്ന് അറ്റൻഡൻസിലേക്ക് ഇട്ട് കൊടുത്തേക്കട്ടെ ഒന്നരമേ. എടുത്തോളാം. പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. നിത്യ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.